Good afternoon, everyone. Good afternoon, miss. Good afternoon, miss. How are you? Are you doing? Fine, miss. Happy to hear that. 1, 2, 3, 4, 5, 6. Okay, you can mark your attendance. Good afternoon, miss. Good afternoon. നിങ്ങളുടെ ക്ലാസ്സിൽ ഒരു പുതിയ കുട്ടി ജോയിൻ ചെയ്തിട്ടില്ലേ? സന യെസ് മാസ് ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ തുടങ്ങിയോ? യെസ് മാസ്. ഓക്കെ, മാർക്ക് യുവർ അറ്റൻഡൻസ്. ഒരാളും കൂടെ മാർക്ക് ചെയ്യാനുണ്ട്. ആരാത്? സായി, ജോസി, എഡ്വിൻ, മുഹമ്മദ്, അഖിൽ, അന്ന, സായി. ഓക്കെ, ലക്ഷ്മി, പ്രിയ, യു ഡിഡ്ന്റ് മാർക്ക് യുവർ അറ്റൻഡൻസ്. പ്ലീസ് മാർക്ക് ഇറ്റ്. ഓക്കെ, നമ്മൾ എക്സലിലെ ഡാറ്റാബേസിന്റെ കാര്യങ്ങളാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലേ? നമ്മളൊരു ഫോം ക്രിയേറ്റ് ചെയ്തു, അത് ചേഞ്ച് ചെയ്യാനും സെർച്ച് ചെയ്യാനും ഡിലീറ്റ് ചെയ്യാനൊക്കെ പഠിച്ചു അല്ലേ? നമ്മളൊരു പ്രോബ്ലം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ക്ലാസ് കട്ടായത്. ഓക്കെ, ആ പ്രോബ്ലം അവിടെ ഇരിക്കട്ടെ, ഞാൻ അത് നമുക്ക് ലാസ്റ്റ് ചെയ്യാം. അതിനു മുമ്പ് സോർട്ടിങ് ഉണ്ട്, നമ്മളെ ഒരു ഫോം ഓക്കെ സോർട്ട് ചെയ്യുന്നത് നമുക്ക് പഠിക്കാം. ഓക്കെ, സോർട്ട് ചെയ്യാം, നിങ്ങൾക്ക് അറിയാലോ സോർട്ടിങ് വേർഡ് ഈസ് സോർട്ടിങ്. ചില നമ്മുടെ പേര് ആൽഫബറ്റിക് ഓർഡറിലാണ് നിങ്ങളുടെ രജിസ്റ്റർ ചെയ്തത് അല്ലേ, എ ടു സെഡ്. കാരണം കുട്ടീനെ ഈസിലി ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ ഇപ്പൊ മാർക്സ് ഒക്കെ എഴുതണമെങ്കിൽ ടോട്ടൽ ഏറ്റവും ഹയസ്റ്റ് മാർക്ക് കിട്ടിയാലായിരിക്കില്ലേ ക്ലാസ് ടോപ്പർ വരാം. അപ്പൊ മാർക്സിനെ നമ്മള് അസെൻഡിങ് ഓർഡറിലോ ഡിസെൻഡിങ് ഓർഡറിലൊക്കെ സോർട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മുടെ ഡാറ്റ, നമ്മുടെ നെയിമിനെ എ ടു സെഡ് മീൻസ് നെയിം വേണമെങ്കിൽ ആൽഫബറ്റിക് ഓർഡറിൽ നമുക്ക് സോർട്ട് ചെയ്യാം. അതേപോലെ വാല്യൂസ് ഉണ്ടാവും അല്ലെ, നമ്പേഴ്സ്. നമ്പേഴ്സ് നമ്മൾ ഒന്നെങ്കിൽ സ്മോളസ്റ്റ് ടു ലാർജസ്റ്റ് ആയിരിക്കും, അല്ലെങ്കിൽ ലാർജസ്റ്റ് ടു സ്മോളസ്റ്റ്, അങ്ങനെ സോർട്ട് ചെയ്യാറുണ്ട്. ഓക്കെ, ഇത് ഞാനൊരു സാമ്പിൾ ഡാറ്റാ ബേസ് ആക്കി വെച്ചതാണ്. ഫോം ഞാൻ ക്രിയേറ്റ് ചെയ്തു. ഓക്കെ, ഇത് ഞാനൊരു സാമ്പിൾ ഡാറ്റാബേസ് ക്രിയേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാ. ഓക്കെ, അപ്പൊ ഇതില് കുറച്ച് അനഘ, രതീഷ്, ജീവൻ, വിജയ്. അപ്പൊ ഇത് ആൽഫബറ്റിക് ഓർഡറിലല്ലോ ആ നെയിം ഉള്ളത്. നമുക്ക് എനിക്ക് വേണമെങ്കിൽ ആ കുട്ടികളുടെ മീൻസ് നെയിം ആൽഫബറ്റിക് ഓർഡറിൽ ഞാൻ സോർട്ട് ചെയ്യാൻ വേണ്ടി പോവാം. അപ്പൊ നമ്മൾ സോർട്ട് ചെയ്യുമ്പം ഫസ്റ്റ് ഈ റേഞ്ചിലുള്ള ഡാറ്റ അല്ലേ നമ്മള്, മീൻസ് എ ടു ടു ഇ ഫൈവ്, ഈ ഡാറ്റയാണ് നമ്മൾ സോർട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പൊ ആ റേഞ്ച് നമ്മള് സെലക്ട് ചെയ്യാം. സെലക്ട് ചെയ്തതിനു ശേഷം ഹിയർ ഈസ് എൻ ഓപ്ഷൻ, ഒരു ടാബ് കണ്ടോ, ഫയൽ, ഹോം, ഇൻസെർട്ട്, പേജ് ലേ ഔട്ട്, ഫോർമുലാസ്, ഡേറ്റ, റിവ്യൂ, വ്യൂ. ഓക്കെ, ഇതിൽ നമ്മൾ ഡേറ്റ എന്ന് പറഞ്ഞ ടാബ് ഉണ്ട്, ക്ലിക്ക് ഉണ്ട്, ഡാറ്റ ടാബ്. അപ്പൊ കുറേ അഡീഷണൽ ഓപ്ഷൻ ഉണ്ട്, ഗെറ്റ് എക്സ്റ്റേണൽ ഡേറ്റ, കണക്ഷൻസ്, സോർട്ട് ആൻഡ് ഫിൽട്ടർ, ഡാറ്റ ടൂൾസ് ആൻഡ് ഔട്ട്ലൈൻ. ഓക്കെ, വാട്സ് അവർ എയിം? അവർ എയിം ഈസ് ടു സോർട്ട് ഇറ്റ്. സോർട്ട് ഞാൻ നെയിം ആൽഫബറ്റിക് ഓർഡറിൽ മീൻസ് എ ടു ഇസഡ് അസെൻഡിങ് ഓർഡറിൽ ഞാൻ സോർട്ടിങ് ചെയ്യാൻ വേണ്ടി പോവാണ്. ഓക്കെ, സോ സോർട്ടിങ് ആണ് എൻ്റെ ഓപ്ഷൻ. സോ ഐ എം ഗോയിങ് ടു ചൂസ് ദിസ് സോർട്ട് ആൻഡ് ഫിൽട്ടർ എന്ന ഓപ്ഷൻസിൽ
സോർട്ട് ഓപ്ഷൻ ഞാൻ എടുത്തു. ഓക്കെ, സോർട്ട് ബൈ, ഞാൻ എന്തിന്റെ ബേസിലാണ് സോർട്ട് ചെയ്യാൻ പോകുന്നേ? എന്താ എനിക്ക് സോർട്ട് ചെയ്യേണ്ടത്? ഐ നീഡ് ടു സോർട്ട് ദ നെയിം, നെയിംസ് ആണ് സോർട്ട് ചെയ്യേണ്ടത് അല്ലെ. അപ്പൊ ഞാനത് സോർട്ട് ബൈ, ഇവിടെ ഒരു ഡ്രോപ്പ് ഡൗൺ ആരോ ഉണ്ട്, അത് ക്ലിക്ക് ചെയ്യുമ്പോ തന്നെ നമ്മുടെ ഫീൽഡ്സ് ആണല്ലേ, യു ക്യാൻ സീ ദ ഫീൽഡ്സ്, നമ്മുടെ റോൾ നമ്പർ, ആർ നമ്പർ, നെയിം, ഇംഗ്ലീഷ്, മാത്സ്, ദീസ് ആർ ദ ഫീൽഡ്സ്. നമ്മുടെ ഡാറ്റാ ബേസിലെ ഓരോ ഫീൽഡ്സ് ആണ് നമുക്ക് കാണുന്നത്. അതിൽ ഞാൻ സോർട്ട് ചെയ്യാൻ പോകുന്ന നെയിംസ് എന്ന ഫീൽഡാണ്, അത് ഞാൻ ചൂസ് ചെയ്തു. അപ്പൊ ചൂസ് ചെയ്തപ്പോഴും ബൈ ഡിഫോൾട്ട് ആയിട്ട് സോർട്ട് ഓൺ എന്നുള്ളത് വാല്യൂസിലേക്ക് മാറി. അപ്പൊ അവിടെ വി ഡോണ്ട് നീഡ് ടു ഡു എനി ചേഞ്ച്, നമുക്ക് അവിടെ ഒരു ചേഞ്ചും വരുത്തണ്ട. ആൻഡ് ഓർഡർ കണ്ടോ, there is a to z by order default ait a to z vanu nammal we are planning to sort it in a to z means ascending order la thaniyana nammal sort cheyan povunathu namukku kodukkena nammala data ellam koduthu and make sure ee tick ivide undu nu orappu varthanam kaaranam ee tick ivide undengile namukku nammada fields ellam kaanan pattu illengil adu column എ ബി സി ഡി എന്ന് മാത്രമേ കാണുള്ളൂ. അപ്പൊ മൈ ഡാറ്റ ഹാസ് ഹെഡേഴ്സ് അല്ലേ, മൈ ഡാറ്റ ഹാസ് ഹെഡേഴ്സ്, ആ ബോക്സ് എപ്പോഴും ടിക്ക് ഉണ്ടോ എന്ന് നിങ്ങൾ നോക്കാം. മോസ്റ്റ് പ്രോബബ്ലി അതിൽ ടിക്ക് ഉണ്ടാവും. സോ എന്നാലും നിങ്ങൾ അതിൽ ടിക്ക് ചെയ്തിട്ടുണ്ടോ എന്ന് ഉറപ്പ് വരുത്താം. ദർ ഷുഡ് ബി എ ടിക്ക്, ദെൻ ഓൺലി വി ക്യാൻ സീ ദ ഫീൽഡ് നെയിംസ്. ഓക്കെ, നമ്മൾ വേണ്ട ചേഞ്ചസ് അപ്ലൈ ചെയ്തു, ഓക്കെ കൊടുത്തു. സി all the names get sorted in alphabetic order a to z. can you see it? നേരത്തെ എങ്ങനെ ആയിരുന്നു ഉണ്ടായിരുന്നത്? അനഘ കഴിഞ്ഞ് രതീഷ്, ജീവൻ, വിജയ്. ഓക്കെ, ആഫ്റ്റർ സോർട്ടിങ് ഇറ്റ് ബിക്കെയിം അനഘ, ജീവൻ, രതീഷ്, വിജയ്. ദാറ്റ് മീൻസ് ഇറ്റ് ഇസ് സോർട്ടഡ് ഇൻ ആൽഫബറ്റിക് ഓർഡർ. ക്ലിയർ? അത് മാറുമ്പോൾ സി ജീവൻ സെക്കൻഡിലേക്ക് വന്നു അല്ലെ. ജീവന്റെ മാർക്സ് നോക്കാം. ജീവൻ റോൾ നമ്പർ 3 ആണ്, ഇംഗ്ലീഷിന് ഹി ഗോട്ട് 21 മാർക്സ്, 26 ടോട്ടൽ ഹി ഹാസ് 47 മാർക്സ്. ഓക്കെ, സോർട്ടിങ് ചെയ്ത് കഴിഞ്ഞിട്ട് അതേ വാല്യൂസ് തന്നെയാണ് ഉള്ളത്. എന്ന് വെച്ചാൽ എല്ലാ ഫീൽഡിലെ വാല്യൂസും ആ ജീവൻ ഏത് ഫീൽഡിലേക്ക് പോയോ അവിടെ തന്നെ വന്നു. വെച്ചാൽ ദർ ഇസ് നോ ചേഞ്ച്. പേര് മാത്രമല്ല വന്നിട്ടുള്ളത്, പേരിന്റെ കൂടെ പേര് ആ പൊസിഷൻ ചേഞ്ച് ചെയ്തതനുസരിച്ച് ആ റെക്കോർഡിലെ ആ റെക്കോർഡ് കംപ്ലീറ്റ് ആയിട്ടാണ് വന്നത് അല്ലേ. ഓക്കെ, അത് എ ടു ഇസഡ് സോർട്ടിംഗ് ആണ്. നമ്മൾ ഏത് റേഞ്ച് ആണെന്നുള്ളത് സെലക്ട് ചെയ്തിട്ടാണ് കേട്ടോ സോർട്ടിംഗ് ചെയ്യുന്നത്. സോ നമ്മളെല്ലാം ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. നമ്മൾ എ ടു തൊട്ട് ഈ 5 വരെയുള്ള സെൽസ് എല്ലാം സോർട്ട് ചെയ്തു. ഇനി നമുക്ക് ഞാൻ സോർട്ടിംഗ് ബൈ നെയിം ആണ്, പക്ഷെ ഞാൻ റിവേഴ്സ് ആൽഫബറ്റിക് ഓർഡർ, ദാറ്റ് സെഡ് ടു എ ഞാൻ ചൂസ് ചെയ്തു. സെഡ് ടു എ ചൂസ് ചെയ്തപ്പോൾ സി വിജയ് കെയിം ഫസ്റ്റ്, ആഫ്റ്റർ ദാറ്റ് രതീഷ്, ജീവൻ, അനഘ അറ്റ് ലാസ്റ്റ്. ഓക്കെ, ദ റിവേഴ്സ് ആൽഫബറ്റിക് ഓർഡറിൽ സോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ദെൻ ഇനി ഇത് നമ്മുടെ നെയിംസ് ആണ് അല്ലെ, ടെക്സ്റ്റ് ആണ് നമ്മൾ ഫസ്റ്റ് സോർട്ട് ചെയ്തത്. ഇപ്പൊ ഞാനിപ്പോ നിങ്ങൾ കാണിച്ചത് സോർട്ടിങ് ടെക്സ്റ്റ് വാല്യൂസ് ആയിരുന്നു. ഓക്കെ, ഇനി നമുക്ക് ന്യൂമറിക് വാല്യൂസ് ഉണ്ട്, ന്യൂമറിക്കൽ വാല്യൂ. ചില 1, 2, 3 നമ്മുടെ നമ്പേഴ്സ്, വി ക്യാൻ സോർട്ട് നമ്പേഴ്സ് ആസ് വെൽ. അതെങ്ങനെയാ വെച്ചാൽ സെയിം പ്രൊസീജിയർ ആണ്, വലിയ ടെൻഷൻ ഒന്നുമില്ല. നമ്മുടെ റേഞ്ച് ചൂസ് ചെയ്യാം. ഓക്കെ, ചൂസ് ദ റേഞ്ച് ഓഫ് സെൽസ്, എന്ന് വെച്ചാൽ നമ്മുടെ ഫീൽഡ് ഒഴികെ ബാക്കിയെല്ലാം നമ്മൾ ചൂസ് ചെയ്തു. ഫീൽഡ് നെയിം വരുന്ന ആ ഫസ്റ്റ് റോ ഒഴികെ നമ്മൾ ബാക്കിയെല്ലാം ചൂസ് ചെയ്തു. ദെൻ വി ആർ ഗോയിങ് ടു സോർട്ട്. ഏതാണ്, ഓൾവേസ് റിമെമ്പർ ഡാറ്റ ടാബിലാണ് ഇതുള്ളത് കേട്ടോ, കാരണം നമ്മൾ ഡാറ്റ അല്ലേ സോർട്ട് ചെയ്യൊക്കെ ചെയ്യുന്നത്. സോ ഡാറ്റ ടാബ് ചൂസ് ചെയ്യാൻ ശ്രദ്ധിക്കാം. ഓക്കെ, ഈ നമ്മൾ എൻ്റർ ചെയ്തിരിക്കുന്ന ദീസ് ആർ ഡേറ്റാസ് അല്ലേ. ഓക്കെ, സോർട്ട് കൊടുക്കുക, സോർട്ട് ഓപ്ഷൻ കൊടുക്കുക. നമ്മൾ സോർട്ട് ബൈ നെയിം അല്ല, ടോട്ടൽ മാർക്കിനെ ബേസ് ചെയ്തിട്ട്. ഓക്കെ, ഏറ്റവും ഹയസ്റ്റ് മാർക്ക് ടോപ്പിൽ വരുന്ന രീതിയിൽ നമുക്ക് സോർട്ട് ചെയ്യാം. ഓക്കെ, ലാർജസ്റ്റ് ആയിട്ടുള്ള വാല്യൂ ഏറ്റവും ടോപ്പിൽ വരുന്ന രീതിയിലാണ് നമ്മൾ, ക്ലാസ് ടോപ്പർ ഏറ്റവും ഫസ്റ്റ് വരുന്ന രീതിയിൽ സോർട്ട് ചെയ്യാൻ പോകും. സോ സോർട്ട് ബൈ എന്നുള്ള വാല്യൂ ഞാൻ ടോട്ടൽ കൊടുത്തു ഇൻസ്റ്റെഡ് ഓഫ് നെയിം. വാല്യൂസ് എന്നുള്ളത് ഡീഫോൾട്ടായിട്ട് അവിടെ വരുന്നതാണ്. വി ഡോണ്ട് നീഡ് ടു മേക്ക് എനി ചേഞ്ച് ടു ദാറ്റ്. ആൻഡ് വി മേക്ക് ഷുവർ ദാറ്റ് ഇവിടെ ഒരു ചെക്ക് ഉണ്ട്, ടിക്ക് ചെയ്തിട്ടുണ്ടെന്ന് നമ്മൾ ഉറപ്പ് വരുത്തി. ഇറ്റ്സ് ദയർ. ഓക്കെ, ഓർഡർ, ഓർഡർ ബൈ ഡിഫോൾട്ട് ആയിട്ട് ലാർജസ്റ്റ് സ്മോളസ്റ്റ് അവിടെ വന്നു. നമ്മളൊന്നും ചെയ്ത് കൊടുക്കേണ്ടി വന്നില്ല. നമ്മൾ സോർട്ട് ബൈ ടോട്ടൽ എന്ന് കൊടുത്തപ്പോ തന്നെ ലാർജസ്റ്റ് ടു സ്മോളസ്റ്റ് വന്നു. കാരണം എന്താ, അത് നമ്പേഴ്സ് ആണ് അല്ലേ. ടോട്ടൽ എന്ന ഫീൽഡിൽ വരുന്ന നമ്പേഴ്സ് ആണ്. നമ്പേഴ്സിനെ ആൽഫബറ്റിക്കലി എ ടു ഇസഡ് ടു എന്ന് പറയാറില്ല. ലാർജസ്റ്റ് ടു സ്മോളസ്റ്റ് അല്ലെങ്കിൽ സ്മോളസ്റ്റ് ടു
ലാർജ്. ഈ രണ്ട് മെത്തഡിലാണ് നമ്മൾ സോർട്ട് ചെയ്യുക. അപ്പൊ നമുക്ക് വി നീഡ് ദ ലാർജസ്റ്റ് നമ്പർ ഓൺ ദി ടോപ്പ് ആൻഡ് സ്മോളസ്റ്റ് ഇൻ ദ ബോട്ടം. ഓക്കെ, പ്രസ് ഓക്കെ, ക്ലിക്ക് ഓൺ ഓക്കെ ബട്ടൺ. സി പ്രതീഷ് got 85 marks, Anaka 76, Vijay 55, Jeevan 47. Okay, ella values um ella field um in the sorry oro record adinde total values in anusarichu sorted aayittundalle nammude database. Okay, ini venengile namaku smallest ettom koruva number total mark kittiyavare top il varuna reethile സോർട്ട് ചെയ്യാനാണെങ്കിൽ ജസ്റ്റ് നമ്മൾ സ്മോളസ്റ്റ് ടു ലാർജസ്റ്റ് ചൂസ് ചെയ്താൽ മതി. ദെൻ ഏറ്റവും സ്മോളസ്റ്റ് വാല്യൂ കിട്ടിയ ആള് ടോപ്പിൽ വരും, ലാർജസ്റ്റ് വാല്യൂ കിട്ടിയ ആള് ബോട്ടം വരും. ഓക്കെ, ഇസ്ന്റ് ദാറ്റ് ഈസി? ഈസി അല്ലേ? ഓക്കെ, ഇനി മൾട്ടിപ്പിൾ കോളം സോർട്ടിംഗ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്, മൾട്ടിപ്പിൾ കോളം സോർട്ടിംഗ്. ഓക്കെ, അതിന് വേണ്ടിയിട്ട് എനിക്ക് വേറൊരു മീൻസ് നമ്മളിപ്പോ ഒരു ഫീൽഡിനെ ബേസ് ചെയ്തിട്ടാണ് അല്ലെ, ഒന്നെങ്കിൽ നെയിമിനെ മാത്രം വെച്ചിട്ടാണ് ഫസ്റ്റ് നമ്മൾ സോർട്ട് ചെയ്തത്. ആഫ്റ്റർ ദാറ്റ് നമ്മള് നമ്മുടെ ടോട്ടൽ മാർക്കിനെ ബേസ് ചെയ്തിട്ട് സോർട്ടിംഗ് നടത്തി. ഇനിയിപ്പോ നമുക്ക് ഇപ്പോ ഒന്നിലധികം കോളംസ് ഡിപ്പെൻഡ് ചെയ്തിട്ട് നമുക്ക് സോർട്ടിംഗ് നടത്തണമെങ്കിൽ അതാണ് മൾട്ടിപ്പിൾ കോളം സോർട്ടിംഗ്. മോർ ദാൻ വൺ കോളത്തിനെ ഡിപ്പെൻഡ് ചെയ്തിട്ട് നമ്മൾ സോർട്ടിംഗ് നടത്തും. അതെങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞു തരാം. ദർ ഈസ് എൻ എക്സാമ്പിൾ ഇൻ യുവർ ടെക്സ്റ്റ് ബുക്ക്, പേജ് നമ്പർ 23, ഫിഗർ 2.5. അതിൽ കുറച്ച് വാല്യൂസ് ഞാനൊന്ന് എഴുതി ടൈപ്പ് ചെയ്യട്ടെ, എന്നിട്ട് ഞാനത് എക്സ്പ്ലെയിൻ ചെയ്തു തരാം. പേജ് നമ്പർ 23. ഓക്കെ, ഞാനത് ടൈപ്പ് ചെയ്യുന്ന സമയത്ത് സംബഡി പ്ലീസ് റീഡ് ഇറ്റ്. ആ മൾട്ടിപ്പിൾ കോളംസ് എന്നുള്ളത് അല്ലേ, മൾട്ടിപ്പിൾ രണ്ട് പാരഗ്രാഫ് ഒന്ന് വായിക്കോ ഹന്ന. പേജ് നമ്പർ 23 വായിച്ചേ. മൾട്ടിപ്പിൾ കോളം സോർട്ടിംഗ്. Sometimes you want to sort your data on the basis of more than one column. In such a case, you can sort data using multiple column sorting. Remember, while performing multiple column sorting, there must be a duplicate entry in any of the columns based on which you wish to perform sorting. Let us see how multiple column sorting is performed with the help of an example. Suppose your school has organized an inter-school sports tournament. Your teacher had asked you to collect the data of winners and sort the list on the basis of sport and position field. For this, you will sort the data on the basis of multiple column sorting. Okay. This is the end of it. Okay. അപ്പം ഇത് തന്നിരിക്കുന്നത് ഒരു സ്കൂളില് സ്പോർട്സ് നടത്തി, അപ്പോ ഓരോ ഐറ്റത്തില് ഓരോ കുട്ടിക്കും കിട്ടിയ പൊസിഷനും വിന്നറിനെയാണ്. ഓക്കെ, അപ്പൊ നമ്മൾ ഇവിടെ സോർട്ടിംഗ് നടത്തുന്നത് രണ്ട് കാര്യത്തിന്, രണ്ട് ഡേറ്റനെ ബേസ് ചെയ്തിട്ടാണ്, രണ്ട് ഫീൽഡിനെ ബേസ് ചെയ്തിട്ടാണ്. ഫസ്റ്റ് വൺ ഇസ് എന്തായിരുന്നു, ഒന്ന് സ്പോർട്സ്, ഏത് സ്പോർട്സ് ആണ് അതില് ഏത് പൊസിഷൻ നേടി. ഇത് ഈ രണ്ട് ഫീൽഡ്സ്, രണ്ട് കോളംസ് അല്ലേ, ഒരു സ്പോർട്ടിന്റെ ഒരു കോളം ഉണ്ട്, ഒരു പൊസിഷന്റെ ഒരു കോളം ഉണ്ട്. ഇതിനെ ബേസ് ചെയ്ത്, ഈ രണ്ട് ഫീൽഡ്സിനെ ബേസ് ചെയ്തിട്ടാണ് നമ്മൾ സോർട്ടിംഗ് നടത്താൻ പോകുന്നത്. അതിന് മുമ്പ് ഞാൻ ഇതൊന്ന് എഴുതിട്ടെ. ഒരെണ്ണം കൂടെ ഉള്ള നല്ലതല്ലേ. സ്കൽ
സ്കേറ്റിംഗ് പൊസിഷൻ വണ്ണും വന്നു, ടൂം വന്നു, ചെസ് പൊസിഷൻ വൺ വന്നു, ടൂ വന്നു, ബാഡ്മിന്റൺ പൊസിഷൻ വൺ ആൻഡ് ടു വന്നു. ഞാൻ ഫസ്റ്റ് സെക്കൻഡ് മാത്രമേ മാർക്ക് ചെയ്തിട്ടുള്ളൂ. ചെസ് എ ബി സി ആണ് വിന്നർ. ഏതെങ്കിലും പേര് കൊടുക്കാം. മീന, ഓ മൈ ഗോഡ്, ടീന, ജോർജ്. Okay, this is the sports, this is a position obtained by the winners on that sport. Okay, the ഏത് ഐറ്റത്തിലാണ് അവർ പാർട്ടിസിപ്പേറ്റ് ചെയ്തത്, ആ ഐറ്റത്തിലെ വിന്നർ അവർക്ക് കിട്ടിയ പൊസിഷൻ ഫസ്റ്റ് ആണോ സെക്കൻഡ് ആണോ, ദിസ് ഇസ് അവർ ഡേറ്റ. നമ്മൾ ഇതിനെ സോർട്ട് ചെയ്യാൻ പോകണം ഓൺ ദ ബേസിസ് ഓഫ് സ്പോർട്സ് ആൻഡ് പൊസിഷൻ. അത് സോർട്ട് ചെയ്ത് കഴിയുമ്പോൾ എങ്ങനെ വരും നമുക്ക് നോക്കാം. നമ്മൾ ഫീൽഡ് നെയിം ഒഴികെയുള്ള എല്ലാ സെല്ല് നമ്മൾ ചൂസ് ചെയ്തു. അതിനുശേഷം നമുക്ക് വേണ്ടത് ഡാറ്റ, സെയിം നമ്മൾ ഡേറ്റയാണ് സോർട്ട് ചെയ്യാൻ പോകുന്നത്. സോ നമ്മൾ ഡേറ്റ എന്ന ടാബ് തന്നെയാണ് ചൂസ് ചെയ്യുന്നത്. ഡേറ്റയിൽ വി വിൽ ഗെറ്റ് അഗെയിൻ വി ആർ ഗോയിങ് ടു ഡു ദ സോർട്ടിങ്, റൈറ്റ്? സോർട്ടിങ് തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. സോർട്ട് എന്ന് പറഞ്ഞ ഓപ്ഷൻ ചൂസ് ചെയ്യുക. ഫസ്റ്റ് സോർട്ട് ബൈ, ഓ എന്ത് പറ്റി, ഒരു ഫീൽഡ് മിസ്സായി. ചെസ്, ഓക്കെ, സോർട്ട് ബൈ എന്ത് പറ്റി, സോർട്ട് പൊസിഷൻ വിന്നർ. എന്തെങ്കിലും ഒരു ചേഞ്ച് വന്നിട്ടുണ്ടോ ഞാൻ ടൈപ്പ് ചെയ്ത് കൊടുത്തതില്? chess, badminton, skating, chess, skating, badminton. Hina, Dina, Raj. ഇത് ഫീൽഡ് നെയിം വരും. ഓക്കെ, ഇതെന്താ ഇങ്ങനെ വരുന്നതെന്ന് എനിക്കൊരു, സോറി സോറി, ഞാനതെന്ന് നമ്മൾ ആദ്യം എടുത്തത് ഉണ്ടോ നോക്കട്ടെ. സാമ്പിൾ, ഓക്കെ, ഇതിനെ ബേസ് ചെയ്ത് ഞാൻ സോർട്ടിങ് നോക്കാം. ഫോംസ് ആയിട്ട് ആഡ് ചെയ്യുന്നതായിരുന്നു നല്ലത്. ഓക്കെ, ഫസ്റ്റ് നമ്മൾ സ്പോർട്ട്, ഞാൻ ഫോം ആയിട്ട് ആഡ് ചെയ്യട്ടെ. സ്പോർട്ട് പൊസിഷൻ ആൻഡ് ഫൈനലി വിന്നർ. Okay, I'm going to add this sports. Chess, position 1, winner, Tina. New. Again, skating, position 2. Again, chess, position 2. winner Rahul, finally skating position 1 winner Raj. So I'm going to sort this data tab. Sort by, okay.
നമ്മുടെ വേണ്ട റേഞ്ച് മീൻസ് ഫീൽഡ് നെയിം ഒഴുകിയുള്ള ഫീൽഡ് നമ്മൾ മീൻസ് ഫീൽഡ് നെയിം ഒഴുകിയുള്ള സെൽസ് ഒക്കെ നമ്മൾ ചൂസ് ചെയ്തു. ദാറ്റ് ഈസ് A2 to C5 വരെയുള്ള സെൽസ് നമ്മൾ ചൂസ് ചെയ്തു. ദെൻ ഡാറ്റ ടാബിൽ ക്ലിക്ക് ചെയ്യുക, സോർട്ട് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. നമ്മൾ സോർട്ടിംഗ് ആണ് ചെയ്യാൻ പോകുന്നത്, അതുകൊണ്ട് ഡേറ്റയാണ് നമ്മൾ സോർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് ഡേറ്റ ടാബിൽ ക്ലിക്ക് ചെയ്യുക, സോർട്ട് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഫസ്റ്റ് നമ്മൾ സ്പോർട്സ് ഏത് സ്പോർട്സ് ആണ് എന്നതിനനുസരിച്ചാണ് സോർട്ടിംഗ് നടത്തുന്നത്. അപ്പോൾ സ്പോർട്സ് A to Z ആണ് നമ്മൾ സോർട്ടിംഗ് ചെയ്യുന്നത്. ഓക്കെ, ആൽഫബറ്റിക് ഓർഡറിൽ നമുക്ക് ആദ്യം സ്പോർട്സ് എൻ്റെ സ്പോർട്സ് എന്ന് പറഞ്ഞാൽ ചെസ്, സ്കേറ്റിംഗ്, അതിനെ ആൽഫബറ്റിക് ഓർഡറിൽ സോർട്ട് ചെയ്യാം. എന്നിട്ട് അവിടെ കൊണ്ട് തീർന്നില്ല, അത് കഴിഞ്ഞ് എഗെയിൻ നമുക്കൊരു കാര്യം കൂടെ ചെയ്യാനുണ്ട്. വി ഹാവ് ടു സോർട്ട് ഇറ്റ് ഓൺ ദ ബേസിസ് ഓഫ് പൊസിഷൻ ഒബ്റ്റെയിൻഡ്. ഓരോ ആൾക്കും കിട്ടിയ പൊസിഷനെ ബേസ് ചെയ്തിട്ട് നമുക്ക് സോർട്ടിംഗ് ചെയ്യണം. സോ ആഡ് ലെവൽ കൊടുക്കുമ്പോൾ കണ്ടോ ഒരു റോ കൂടെ നമുക്ക് സോർട്ടിങ്ങിന് വേണ്ടി കിട്ടി. ഫസ്റ്റ് സോർട്ട് ബൈ സ്പോർട്ട്. ഓക്കെ, സ്പോർട്സിനെ ആൽഫബറ്റിക് ഓർഡറിൽ, സ്പോർട്സ് ഐറ്റംസിനെ ആൽഫബറ്റിക് ഓർഡറിൽ സോർട്ട് ചെയ്യുക. അതിനുശേഷം ദെൻ ബൈ വി ഹാവ് ടു സോർട്ട് ബൈ പൊസിഷൻ ഒബ്റ്റെയിൻഡ്. ഓക്കെ, അപ്പോൾ സ്മോളസ്റ്റ് ടു ലാർജസ്റ്റ് കൊടുക്കുക. എന്നുവെച്ചാൽ നമ്മൾ ഫസ്റ്റ് പൊസിഷൻ അല്ലേ പൊതുവെ കാണിക്കുക, അപ്പോൾ സ്മോളസ്റ്റ് ടു ലാർജസ്റ്റ് തന്നെ നമ്മൾ കൊടുക്കുക. ഓക്കെ, എന്നിട്ട് ഈ രണ്ട് കാര്യങ്ങളിൽ ബേസ് ചെയ്തിട്ടാണ് നമ്മൾ സോർട്ടിംഗ് കൊടുക്കുക. അപ്പം നിങ്ങളുടെ ഇൻപുട്ട് നോക്കിയോ, മീൻസ് ഈ സോർട്ടിംഗ് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പുള്ള ടേബിൾ ഒന്ന് നോക്കുക, ഐ മീൻ ഡാറ്റാബേസ് നോക്കുക. ചെസ് സ്കേറ്റിംഗ് 1, 2, 2, 1, ടീന, മീന, രാഹുൽ, സജൻ. ഓക്കെ, ഈ ഒരു ബേസിലായിരുന്നു ഡാറ്റ ഉണ്ടായിരുന്നത്. ഇനി ഞാൻ സോർട്ടിംഗ് അപ്ലൈ ചെയ്തു. ആഫ്റ്റർ അപ്ലൈയിങ് ദ സോർട്ടിംഗ് നമുക്ക് ഒരേ ഐറ്റംസ് അടുപ്പിച്ച് വന്നു അല്ലേ. ചെസ് ആൽഫബറ്റിക് ഓർഡറിൽ ചെസ് വന്നു, അതിൽ ഫസ്റ്റ് കിട്ടിയ ആളെ കിട്ടി, സെക്കൻഡ് കിട്ടിയ ആളെ കിട്ടി. അതിനുശേഷം ആൽഫബറ്റിക് ഓർഡറിൽ വരുന്ന നെക്സ്റ്റ് ഐറ്റം സ്കേറ്റിംഗ് ആണ്. സ്കേറ്റിംഗിൽ ഫസ്റ്റ് കിട്ടിയ ആൾ ഇതിവിടെ ഉണ്ട്, സ്കേറ്റിംഗിൽ സെക്കൻഡ് കിട്ടിയ ആൾ ഇവിടെ കിട്ടി. അപ്പം നമ്മൾ ഐറ്റം നമ്മൾ എഴുതുമ്പോൾ ഇങ്ങനെ മിക്സ് ആക്കിയിട്ടല്ലല്ലോ നോർമലി എഴുതാം. ഇപ്പം നമ്മൾക്ക് ചെസ് ആണെങ്കിൽ ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് പൊസിഷൻ, ആഫ്റ്റർ ദാറ്റ് നെക്സ്റ്റ് ഐറ്റം, അതിൽ ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് പൊസിഷൻ കിട്ടിയ ആളുടെ പേര്. അപ്പം നമ്മൾ സോർട്ട് ചെയ്തിട്ടില്ലേ, നമ്മൾ എഴുതുമ്പോൾ തന്നെ എഴുതുക. അപ്പോൾ ഇങ്ങനൊരു കോംപ്ലക്സ് ആയിട്ട് മീൻസ് ഓർഡർഡ് അല്ലാത്ത ഒരു ഡാറ്റാ ബേസിനെ ഇങ്ങനെ നമുക്ക് സോർട്ട് ചെയ്ത് എടുക്കാൻ പറ്റും. ക്ലിയർ? ഓക്കെ, എന്തോ ഇത് കൂടുതൽ സോർട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ സോർട്ട് ബൈയും ദെൻ ബൈയും കിട്ടിയില്ലേ, ഇനിയും ചെയ്യാൻ പറ്റും? ഇനിയും ചെയ്യാൻ പറ്റും, നമുക്ക് നോക്കാം. ആഡ് ലെവൽ കൊടുക്കാം. ആദ്യം ഒന്നിനെ ബേസ് ചെയ്ത് നമുക്ക് ഏതൊക്കെ ഡിപ്പെൻഡ് ചെയ്ത് ആക്കണോ അതിനനുസരിച്ച് നമുക്ക് കൊടുക്കാം. ചിലപ്പോൾ നമുക്ക് ഫസ്റ്റ് സ്പോർട്സ് മീൻസ് അതിൻ്റെ ഒരു എക്സാമ്പിള് ഒരു ലെവലും കൂടെ ആഡ് ചെയ്ത്, ഇപ്പൊ ഈ ഒരു ടേബിളിൽ നമുക്ക് അങ്ങനെ സോർട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. ഇപ്പൊ നമുക്ക് ഫസ്റ്റ് സ്പോർട്സ് ഐറ്റംസിനെ ആൽഫബറ്റിക് ഓർഡറിൽ സോർട്ട് ചെയ്തു, പിന്നെ റാങ്കിനനുസരിച്ച് സോർട്ട് ചെയ്തു. അപ്പോൾ വേറൊരു രീതിയും കൂടെ മീൻസ് ഇതും കഴിഞ്ഞിട്ട് വേറൊരു രീതിയിൽ കൂടെ സോർട്ടിങ് അപ്ലിക്കബിൾ ആണെങ്കിൽ നമുക്ക് ആഡ് ലെവൽ എത്ര വേണമെങ്കിലും ആഡ് ചെയ്തിട്ട് നമുക്ക് എന്തിന്റെ ബേസിലാണോ സോർട്ട് ചെയ്യേണ്ടത് ആ ഫീൽഡ് ചൂസ് ചെയ്താൽ മതി. ഓക്കെ, ഓക്കെ, ദെൻ ഈ ഡിലീറ്റ് ലെവൽ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ സോർട്ടിംഗ് എല്ലാം പോകും. ഓക്കെ, ഇനി പൊസിഷൻ വെച്ച് നമ്മൾ ചെയ്തിരുന്നു. ഓക്കെ, ഡിലീറ്റ് ലെവൽ കൊടുത്താൽ നമ്മൾ മുമ്പ് ചൂസ് ചെയ്ത സോർട്ടിംഗ് ഇല്ലേ അത് അവിടെ നിന്ന് റിമൂവ് ആവും. ഓക്കെ, നമ്മൾ ഫസ്റ്റ് നെയിമിന്റെ ബേസ് സ്പോർട്സിന്റെ ബേസിൽ സോർട്ടിംഗ് നടത്തിയിരുന്നു, ഡിലീറ്റ് കൊടുത്തപ്പോൾ അത് കുഴപ്പമില്ല. ഞാൻ ജസ്റ്റ് ഒരു അവിടെ ഒരു ബോക്സിൽ കണ്ട കാര്യം പറഞ്ഞതേ ഉള്ളൂ, ദാറ്റ്സ് നോട്ട് മച്ച് ഇമ്പോർട്ടൻറ്റ്. നെക്സ്റ്റ് വൺ, ഫിൽട്ടറിംഗ് ഡാറ്റ. ഫിൽട്ടറിംഗ് എന്ന് പറയുന്നത് അതിനകത്ത് കോപ്പി ലെവൽ കൊടുക്കുമ്പോൾ കോപ്പി ആകും. അതിനകത്ത് കോപ്പി ലെവൽ എന്ന് പറഞ്ഞില്ലേ, ആഡ് ലെവൽ മീൻസ് ലെവൽ ആഡ് ചെയ്ത് കൊടുക്കാൻ ഓരോ സോർട്ടിംഗ്, അതല്ലേ ഉദ്ദേശിച്ചത്? മീൻസ് ഈ സോർട്ടില് ഓർഡറിനകത്ത് മീൻസ് ലെറ്റേഴ്സ് ആണെങ്കിൽ, നെയിം, ടെക്സ്റ്റ് ആണെങ്കിൽ. ഓക്കെ, നമ്മളെ ടെക്സ്റ്റ് പേരും അല്ലെങ്കിൽ നമ്മുടെ സബ്ജക്ട് നെയിം ഒക്കെ കൊടുക്കൂലേ, ഇംഗ്ലീഷ്, മാത്സ്, അങ്ങനെ നമ്മൾ ലെറ്റേഴ്സ് ഉപയോഗിച്ച് ടൈപ്പ് ചെയ്ത് കൊടുക്കുന്ന ടെക്സ്റ്റിനൊക്കെ ആണെങ്കിൽ A to Z സോർട്ടിംഗ് ഉണ്ടാവും. പിന്നെ റിവേഴ്സ് ആൽഫബറ്റിക് ഓർഡർ Z to A സോർട്ടിംഗ് ഉണ്ടാവും. പിന്നെ നമ്പേഴ്സ് എന്ന് പറയുമ്പോൾ
നമ്പേഴ്സ് എന്ന് പറയുന്നത് സ്മോളസ്റ്റ് ടു ലാർജസ്റ്റും ലാർജസ്റ്റ് ടു സ്മോളസ്റ്റും ആണ്. ഓക്കെ, അത് പേജ് നമ്പർ 22 ഇൻഫോ ബോക്സിൽ ഉണ്ട് ആ കാര്യം പറയുന്നത്. ഞാനത് നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്തുകൊണ്ടാണ് ഇൻഫോ ബോക്സ് വായിപ്പിക്കാനത്. ഞാനിപ്പോ പറഞ്ഞ അതേ കാര്യം തന്നെ അതിലുള്ളത്. ഓക്കെ, ഫിൽറ്ററിങ് ഡേറ്റ. ഡാറ്റ ഫിൽട്ടർ എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഫിൽട്ടർ ചെയ്യുക എന്ന് പറയുന്നത് നമ്മള് അരിച്ചെടുക്കുക പറയില്ലേ. ഓക്കെ, ഫിൽറ്ററിങ് ഡാറ്റ. നമ്മളിപ്പോ ഡാറ്റാ ബേസിൽ കുറെ റെക്കോർഡ്സ് ഉണ്ട് അല്ലേ, കുറെ കാര്യങ്ങൾ ഇവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇപ്പൊ ഇതില് നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് മറ്റുള്ളവരെ കാണണമെന്ന് മീൻസ് കാണണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്ന മാത്രം അവരെ കാണിച്ചാൽ മതി, അല്ലാത്ത ഡേറ്റ നമുക്ക് ഹൈഡ് ചെയ്ത് വെക്കാനുള്ള പ്രൊവിഷൻ ഇതിലുണ്ട്. ഓക്കെ, നമുക്ക് സർട്ടെയിൻ റെക്കോർഡ് അല്ലെങ്കിൽ സർട്ടെയിൻ ഡാറ്റ മാത്രം നമുക്ക് മറ്റുള്ളവർക്ക് ഡിസ്പ്ലേ ചെയ്താൽ മതി. അപ്പൊ അൺവാണ്ടഡ് ഡാറ്റ വേണമെങ്കിൽ നമുക്ക് ഹൈഡ് ചെയ്ത് വെക്കാം അല്ലെങ്കിൽ ഫിൽട്ടർ ചെയ്ത് വെക്കാം. ഓക്കെ, ഇതിനെയാണ് ഫിൽട്ടറിംഗ് എന്ന് പറയാം. ദിസ് ഫീച്ചർ ഈസ് കോൾഡ് ഫിൽട്ടറിംഗ്. ഓക്കെ, ഇപ്പൊ എക്സലിൽ രണ്ട് ടൈപ്പ് ഓഫ് ഫിൽട്ടറിംഗ് കമാൻഡ്സ് ഉണ്ട്, ഒന്ന് ഓട്ടോ ഫിൽറ്ററും പിന്നെ അഡ്വാൻസ്ഡ് ഓട്ടോ ഫിൽറ്ററും. ഓക്കെ, ഓട്ടോ ഫിൽറ്റർ നമ്മൾ വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ഫിൽറ്ററിംഗ് ആണ്, ഫിൽറ്ററിംഗ് കമാൻഡ്സ് ആണ്. അഡ്വാൻസ്ഡ് ഫിൽട്ടർ എന്ന് പറയുന്നത് കുറച്ചുകൂടെ കോംപ്ലക്സ് ക്രൈറ്റീരിയ ഉള്ള, കുറച്ചുകൂടെ കോംപ്ലക്സ് ഡാറ്റ നമുക്ക് അത്രയും വേണ്ടി വരത്തില്ല, അത് ഫിൽട്ടർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. ഓക്കെ, ഇത് നിങ്ങൾക്ക് ഇപ്പൊ മനസ്സിലായില്ലെങ്കിൽ നമ്മൾ ഒരു എക്സാമ്പിൾ ചെയ്ത് കഴിയുമ്പോൾ മനസ്സിലാവും. ഇപ്പം സ്കേറ്റിംഗിലുള്ള സ്കേറ്റിംഗിന്റെ ഡേറ്റ, സ്കേറ്റിംഗിന് ഫസ്റ്റും സെക്കൻഡും കിട്ടിയ ആൾക്കാരില്ലേ, അവരുടെ ഡേറ്റ എനിക്ക് നിങ്ങൾ കാണിക്കണം എന്ന് എനിക്ക് ആഗ്രഹമില്ല. മീൻസ് അതിപ്പോ എനിക്ക് പ്രസന്റ് ചെയ്യണ്ട, അപ്പൊ അതെനിക്കത് ഹൈഡ് ചെയ്ത് വെക്കണം. ഓക്കെ, ചെസ്സിന്റെ ഫസ്റ്റ് സെക്കൻഡ് പൊസിഷൻ കിട്ടിയെന്ന് മാത്രമേ ഇപ്പൊ ഞാൻ റിവീൽ ചെയ്യുന്നുള്ളൂ. ഓക്കെ, അതെങ്ങനെയാ ചെയ്യുന്നത് വെച്ചാല് ഈ A2 to C5 റേഞ്ചിൽ ഏതെങ്കിലും ഒരു കോളത്തില് ക്ലിക്ക് ചെയ്യുക, ഏതെങ്കിലും ഒരു സെല്ലില് ക്ലിക്ക് ചെയ്യുക. ഓക്കെ, ഈ റേഞ്ചില് മീൻസ് ആ ഡേറ്റ ഉള്ള നമ്മൾ റെക്കോർഡിൽ ഏതെങ്കിലും ഒരു റെക്കോർഡിൽ ഏതെങ്കിലും ഒരു സെല്ലിൽ ക്ലിക്ക് ചെയ്യുക. എഗെയിൻ നമ്മൾ ഡേറ്റ ആണ് അല്ലെ ഫിൽറ്റർ ഒക്കെ ചെയ്യാൻ പോകുന്നത്, നമ്മൾ ഡേറ്റയാണ് ഹൈഡ് ചെയ്ത് വെക്കാൻ പോകും. അപ്പൊ നമ്മൾ ഡേറ്റ ടാബ് തന്നെ ക്ലിക്ക് ചെയ്യാം. ഓക്കെ, ഡേറ്റ ടോ, ദിസ് ഈസ് എ ഡേറ്റ ടാബ്. അതിനുശേഷം സോർട്ട് ആൻഡ് ഫിൽട്ടർ ഓപ്ഷൻ, സോർട്ട് ആൻഡ് ഫിൽട്ടർ ഓപ്ഷനിൽ തന്നെയാണ് നമ്മൾ നേരത്തെ സോർട്ടിങ് ചൂസ് ചെയ്തത്. നൗ വി ആർ ഗോയിങ് ടു ചൂസ് ദ ഫിൽറ്റർ. ഓക്കെ, ഫിൽറ്റർ ഓപ്ഷൻ, ഫിൽറ്റർ ആ ഒരു ഐക്കണില്ലേ അതിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ സി ആ ഫീൽഡ്സ് കണ്ടോ, സ്പോർട്സ് പൊസിഷൻ വിന്നർ, ഇത് നമ്മുടെ ഫീൽഡ് നെയിംസ് ആണ് അല്ലേ. ആ ഫീൽഡ്സിലെല്ലാം ഒരു ഡ്രോപ്പ് ഡൗൺ ആരോ കണ്ടോ. ഓക്കെ, കെൻ യു സി എ ഡ്രോപ്പ് ഡൗൺ ആരോ? യെസ്, ആ ഡ്രോപ്പ് ഡൗൺ ആരോയില് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാല് വേണ്ട, നമുക്ക് സ്പോർട്സ് ഐറ്റം അല്ലേ, നമ്മൾ ചെസ്സിന്റെ ഡീറ്റെയിൽസ് ഒക്കെ നമുക്കത് മനസ്സിലാവുന്നത് ചെസ്സും സ്കേറ്റിംഗ്. നമ്മൾ സ്കേറ്റിംഗിന്റെ ഡേറ്റ ഇപ്പൊ സെലക്ട് ഓൾ ആണ് ബൈ ഡിഫോൾട്ട് ആയിട്ട് കിടക്കുന്നത്, എന്ന് വെച്ചാൽ ചെസ്സും സ്കേറ്റിംഗും എല്ലാം അവിടെ ഡിസ്പ്ലേ ചെയ്യുന്നുണ്ട്. ഓക്കെ, ഇനി അത് ഡിസെലക്ട് ചെയ്യാം. ഇനി നമ്മൾ ഇപ്പോൾ അത് സെലക്ട് ഓൾ എന്നുള്ളത് നമ്മളത് ഡിസെലക്ട് ചെയ്തു. ഇനി നമ്മൾ വേണ്ടത് ഏതിനെയാണോ നമ്മൾ ഡിസ്പ്ലേ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അത് മാത്രം ടിക്ക് ചെയ്യാം. അപ്പൊ ടിക്ക് ചെയ്യാത്തത് നമ്മൾ ഹൈഡ് ചെയ്ത് വെക്കാൻ പോവാണ്. ഓക്കെ, ടിക്ക് ചെയ്തത് മാത്രമേ ഡിസ്പ്ലേ ആവുള്ളൂ, അല്ലാത്തത് ഹൈഡ് ആവും. ഓക്കെ, ദെൻ പ്രസ് ദ ഓക്കെ ബട്ടൺ. കണ്ടോ, സ്കേറ്റിംഗിന്റെ ഡേറ്റ അവിടുന്ന് റിമൂവ് ആയി, സ്കേറ്റിംഗിന്റെ ഡാറ്റ അവിടുന്ന് റിമൂവ് ആയി. പിന്നെ യു ക്യാൻ സീ 2 changes ഓവർ ദേർ. ഈ 2 and 3 എന്നുള്ളത് ബ്ലൂ കളറിലാണ് അല്ലേ, ആ 2 rows ബ്ലൂ കളറിലാണ് കാണുന്നത്. ഓക്കെ, ദെൻ ഈ സ്പോർട്സ് എന്ന ഫീൽഡ് നോക്കുമ്പോൾ ആ ഡ്രോപ്പ് ഡൗൺ ആരോയ്ക്ക് പകരം പുതിയൊരു സൈൻ, പുതിയൊരു ഇതാണ് നിങ്ങൾക്ക് കാണുന്നത് അല്ലേ. ഇവിടെ ഡ്രോപ്പ് ഡൗൺ ആരോ ആണ്, പക്ഷെ ഇവിടെ ഒരു ഫിൽറ്ററിന്റെ സൈനോട് കൂടിയിട്ടുള്ള ഒരു ആരോ ആണുള്ളത് അല്ലേ. ഇതിന്റെ അർത്ഥം ഈ ഫീൽഡ് ഫിൽട്ടർ ചെയ്തിട്ടുണ്ട് എന്നാണ്. എന്ന് പറഞ്ഞാൽ ഈ ഫീൽഡിൽ മീൻസ് ഈ റോയില് വരുന്ന എന്തോ ഒന്ന് അവിടെ ഹൈഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, അതിൽ വീണ്ടും ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് വേണമെങ്കിൽ അത് ടിക്ക് ചെയ്യാം, ഓക്കെ കൊടുക്കുക. അപ്പൊ ആ വാല്യൂ അവിടെ വരും. ഓക്കെ, ഇനി നമ്മൾ ചെസ് അല്ല സ്കേറ്റിംഗ് ആണ്
എല്ലാവരും മീൻസ് കാണിക്കാൻ പോകുന്നത്. ബാക്കി ചെസ്സിന്റെ ഡീറ്റെയിൽസ് ഞാൻ ഹൈഡ് ചെയ്ത് വെക്കാൻ പോവാം. ഓക്കെ, ഞാൻ സ്കേറ്റിംഗ് മാത്രമേ ടിക്ക് ചെയ്തുള്ളൂ, ചെസ് ഞാൻ അൺടിക്ക് ചെയ്തു. ദെൻ ഓക്കെ, പ്രസ് ഓക്കെ. കണ്ടോ, ഇവിടെ 2 ഉം 3 ഉം മിസ്സിംഗ് ആണ്. റോ നമ്പേഴ്സ് 2 and 3 ആർ മിസ്സിംഗ്, റൈറ്റ്? നമ്മൾ 4 ലും 5 ലും ആയിരുന്നു സ്കേറ്റിംഗിന്റെ ഡേറ്റ വന്നത്. അപ്പൊ ഈ 4 ഉം 5 ഉം ബ്ലൂ കളറിൽ വരുന്നുണ്ട്. ആൻഡ് വി നോ ദാറ്റ് 2 and 3 ഓൾസോ മിസ്സിംഗ്. ദാറ്റ് മീൻസ് ആ ഡേറ്റ ഹൈഡ് ചെയ്തിട്ടുണ്ടെന്ന് അതിന്റെ അർത്ഥം. ഓക്കെ, അതേപോലെ തന്നെ സ്പോർട്സ്. ഇവിടെ നമ്മൾ സ്കേറ്റിംഗ് മീൻസ് ചെസ് ആണല്ലേ അൺടിക്ക് ചെയ്ത് വെച്ചത്. യെസ്, അപ്പോ ഇവിടെ ഒരു ഫിൽട്ടറിങ് അപ്ലൈ ചെയ്തിട്ടുണ്ടെന്നാണ് ഈ ഐക്കൺ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. Did you understand that? Is that clear for you? Yes. Okay. ഇനി ഇത് ഫിൽട്ടർ അപ്ലൈ ചെയ്യുന്നത്. ദെൻ ഡാറ്റ വാലിഡേഷൻ നെക്സ്റ്റ്. ഓക്കെ, ഇനി ഫിൽട്ടറിങ് റിമൂവ് ചെയ്യണമെങ്കിൽ, ഇഫ് യു വാണ്ട് ടു റിമൂവ് ദ ഫിൽട്ടറിങ്, ഇവിടെ ഫിൽട്ടർ എന്നുള്ളതില്ലേ അവിടെ തന്നെ ഒന്നുകൂടെ പ്രസ് ചെയ്താൽ മതി, അല്ലെങ്കിൽ ക്ലിയർ കൊടുത്താൽ മതി. ക്ലിയർ? ഫിൽട്ടർ ഓപ്ഷൻ നമ്മൾ ഏത് ഓപ്ഷൻ ആണോ ചൂസ് ചെയ്തത് അവിടെ തന്നെ ഒന്നുകൂടെ പ്രസ് ചെയ്താൽ ഫിൽട്ടറിങ് പോകും. എന്നുവെച്ചാല് ഒരു ഡാറ്റയും ഹൈഡ് ചെയ്തിട്ടുണ്ടാവില്ല, ഹൈഡ് ചെയ്തിട്ടുള്ള എന്തെങ്കിലും ഡാറ്റ ഉണ്ടെങ്കിൽ അതുകൂടെ റിവീൽ ആവും. ഇസ് ദാറ്റ് ക്ലിയർ? ക്ലിയർ ആയോ? ഒന്നുകൂടെ പറയണോ? യു വാണ്ട് മീ ടു റിപ്പീറ്റ് ഇറ്റ്? റിമൂവിംഗ് ഫിൽട്ടർ പറഞ്ഞോ? എന്തോ റിമൂവിംഗ് ഫിൽട്ടർ? ആ, റിമൂവ് ഫിൽട്ടർ. ഓക്കെ, നമ്മള് ഫിൽട്ടർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ നേരത്തെ പോലെ സെൽ റേഞ്ച് ചൂസ് ചെയ്തില്ല. ഏതെങ്കിലും ഈ റേഞ്ചിലുള്ള ഏതെങ്കിലും ഒരു സെല്ലിൽ ക്ലിക്ക് ചെയ്യാം, ഫിൽട്ടർ ഓൺ ചെയ്യാം. ഫിൽട്ടർ ഓൺ ചെയ്തതിന് ശേഷം നമുക്ക് വേണ്ട ഡാറ്റ മാത്രം ടിക്ക് ചെയ്താൽ അത് മാത്രമേ, ഏതിലാണോ ടിക്ക് ഉള്ളത് അത് മാത്രമേ റിവീൽ ആവുള്ളൂ. ബാക്കി എല്ലാ ഡേറ്റയും ബാക്കി എല്ലാ റെക്കോർഡും ഹൈഡ് ചെയ്ത് വെച്ചിരിക്കുക. കണ്ടോ, ഇത് 2 ഉം 3 ഉം മാത്രം ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്, 4 ഉം 5 ഉം ഹൈഡ് ചെയ്തേക്കാണ്. ഓക്കെ, അത് ഫിൽട്ടർ ഔട്ട് ചെയ്ത് വെച്ചേക്കണം. നമുക്ക് വേണം എന്ന് തോന്നിയത് മാത്രമേ നമ്മൾ കാണിച്ചിട്ടുള്ളൂ, ബാക്കി ഹൈഡ് ചെയ്ത് വെച്ചു. ഓക്കെ, ഇനിയിപ്പോ നമുക്ക് വേണ്ട എല്ലാ ഡേറ്റയും കാണിക്കണം. അപ്പൊ ഒന്നുമില്ല, ജസ്റ്റ് സിംപ്ലി ഇപ്പോ ഫിൽട്ടർ അവിടെ സെലക്ട് ആയിട്ടല്ലേ ഉള്ളത്, നിങ്ങൾ ഇവിടെ നോക്കിയ ബാക്ക്ഗ്രൗണ്ടിൽ മനസ്സിലാവും ഇറ്റ് ഈസ് സെലക്ടഡ്, സെലക്ട് ചെയ്തിരിക്കുകയാണ്. അത് ഒന്നുകൂടെ ക്ലിക്ക് ചെയ്താൽ മതി, അത് ഡിസെലക്ട് ചെയ്താൽ മതി, ഫിൽട്ടറിങ് റിമൂവ് ആവും. ക്ലിയർ? ഓക്കെ, ഇത് നമ്മുടെ ഓട്ടോ ഫിൽട്ടർ ആണ്. അഡ്വാൻസ് ഫിൽട്ടർ നിങ്ങൾക്ക് ഈ ചാപ്റ്ററിൽ ഇല്ല, അത് കുറച്ചുകൂടെ കഴിഞ്ഞിട്ടേ ഉള്ളൂ പഠിക്കാൻ, ഈ ഞാൻ ഇപ്പൊ പഠിപ്പിക്കുന്നതിലില്ല. ഓക്കെ, ഇത് ഓട്ടോ ഫിൽട്ടർ സിമ്പിൾ ഫിൽട്ടർ ആണ്, നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഫിൽട്ടർ, വെരി ഈസി അല്ലേ. ഇനി വേറൊന്നാണ് കസ്റ്റം ഫിൽട്ടറിങ്. മിസ് ആം, എന്തോ മിസ്? അപ്പൊ ഇത് നമ്മള് ഡാറ്റാബേസ് നമ്മള് ചെയ്തതിന് ശേഷം നമ്മള് കമ്പ്യൂട്ടർ ക്ലോസ് ചെയ്തിട്ട് പിന്നെ ഒരു ദിവസം ഇത് നോക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് കിട്ടും? അങ്ങനെ പറ്റും, ഹൈഡ് ചെയ്ത് വെച്ചതും കൂടെ കിട്ടും. ഓക്കെ, അൺഹൈഡ് മീൻസ് അത് നിങ്ങള് പിന്നെ അത് ഫിൽട്ടറിങ് ഉള്ളത് റിമൂവ് ചെയ്താൽ മതി, ഐ മീൻ ആ ഒന്നുകൂടെ ക്ലിക്ക് ചെയ്താൽ മതി, ബാക്കിയുള്ളത് ബിക്കോസ് നമ്മൾ അത് ഓൾറെഡി എൻറ്റർ ചെയ്ത് വെച്ച ഡാറ്റയല്ലേ. പക്ഷെ നിങ്ങളത് സേവ് ചെയ്തിട്ടുണ്ടാവണം, മീൻസ് സേവ് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നീട് വേണമെങ്കിൽ നിങ്ങൾക്ക് അത് അൺഹൈഡ് ചെയ്യാം. ഇപ്പൊ നമ്മളിപ്പോ സ്പോർട്സിനൊക്കെ റിസൾട്ട് പബ്ലിഷ് ചെയ്യുമ്പോൾ ഓരോ ഐറ്റത്തിനൊക്കെ അല്ലേ പബ്ലിഷ് ചെയ്യാം, ഓരോന്നിന്റെ പതുക്കെ പതുക്കെ അല്ലേ, പിന്നെ ഫൈനലി ഒരു ഔട്ട്പുട്ട് എടുത്തിട്ട് നോട്ടീസ് ബോർഡിലൊക്കെ വെക്കും. ഓക്കെ, അപ്പൊ കൺഫ്യൂഷൻ ആവാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വേണ്ടത് മാത്രം നമുക്ക് വെച്ചിട്ട് ബാക്കിയെല്ലാം ഹൈഡ് ചെയ്ത് വെക്കാം. ഓക്കെ, ഏതാണോ വേണ്ടത് അത് മാത്രം റിവീൽ ചെയ്യുക, ബാക്കി ഹൈഡ് ചെയ്ത് വെക്കുക. നമുക്ക് എപ്പോ വേണോ ഇപ്പോ ഫിൽട്ടറിങ് റിമൂവ് ചെയ്തിട്ട് നമുക്ക് ഫുൾ ഡേറ്റ കിട്ടുകയും ചെയ്യും. ഓക്കെ, ഓക്കെ. ഇനി നമുക്ക് ഒരു കസ്റ്റം ഫിൽട്ടറിങ് ഉണ്ട്, നമ്മുടെ കണ്ടീഷൻസിനനുസരിച്ച് ഫിൽട്ടറിങ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, ഞാനത് മാർക്സിന്റെ ബേസിൽ പറഞ്ഞുതരാം. കസ്റ്റം ഫിൽട്ടറിങ്, നമ്മളൊരു സെർട്ടൈൻ കണ്ടീഷൻസ് കൊടുത്തിട്ട് ഓരോ റെക്കോർഡ്സ് നമ്മൾ ഫിൽട്ടർ ചെയ്യും. ഓക്കെ, ആ കണ്ടീഷൻസ് എന്ന് പറഞ്ഞാല് ഒന്ന് പറഞ്ഞു തരാം. ആ നമ്പർ, നെയിം, ഇംഗ്ലീഷ്, ടോട്ടൽ
three. മിസ് റോൾ നമ്പറും നെയിമും ടോട്ടലി ഉള്ളല്ലോ. ആ ഞാൻ അത് മൂന്നേ കൊടുത്തിട്ടുള്ളൂ, റോൾ നമ്പർ, നെയിം, ടോട്ടൽ മാർക്സ്. ഓക്കെ, ഒരു എക്സാമിന് ശേഷം ഒരാള് സ്കോർ ചെയ്തിരിക്കുന്ന ടോട്ടൽ മാർക്സ് ആണ്. 100 രവി 75 മാർക്സ് സ്കോർ ചെയ്തു, ബാബു 47, രജനി 66. ഒരാളും കൂടെ കൊടുത്തേക്ക അല്ലേ. ഇനി ഞാൻ ഫോം കൊടുക്കാത്തതിന്റെ പേര് സോർട്ടിംഗ് വരാതിരിക്കോ.